ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഈ ലോകം മൊത്തം ഉണ്ടാകുവാനായിട്ട് അമ്മയുടെ തിരുനാമം അഷ്ടോത്തരം ഓരോ ദിവസവും 108 പ്രാവശ്യം വച്ച് ജപിക്കുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും അവരുടെ എല്ലാവിധ സങ്കടങ്ങളും തീർന്ന് ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാവുന്നു. അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഈ ഒരു തിരുനാമം കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് വളരെ ഭക്തിയുള്ളവർക്കും അതുപോലെ തന്നെ അമ്മയുടെ അനുഗ്രഹമുള്ളവർക്കും മാത്രമാണ് ലക്ഷ്മി ദേവിയുടെ ഈ ഒരു തിരുനാമം കേൾക്കുന്നതിനുള്ളൊരു ഭാഗ്യവും അമ്മയുടെ അനുവാദവും അമ്മ അനുവദിച്ചാൽ മാത്രമേ നമുക്ക് അമ്മയുടെ നാമം കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ഭക്തജനങ്ങളെ മാത്രമേ അമ്മ തിരഞ്ഞെടുത്തിട്ടുള്ളൂ എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷിക്കാം. അതിലൊരാളായിട്ട് നമ്മളും മാറിയല്ലോ, അമ്മയുടെ ലിസ്റ്റിൽ നമ്മളും പെട്ടല്ലോ എന്ന് നമുക്ക് സന്തോഷിക്കാം. തീർച്ചയായും ഇത് കേൾക്കുന്നവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സമ്പുഷ്ടിയും ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മാറിപ്പോകുന്നതാണ്. കാരണം 108 ദിവസമാണ് അമ്മയുടെ തിരുനാമം ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിലൂടെ ഈ ലോകം മുഴുവനും അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. തീർച്ചയായും നമ്മളിലൂടെ അത് മറ്റു ജനതയിലേക്ക് അത് പകർന്നു കൊടുക്കണം. എല്ലാവരിലേക്കും ഈ ഒരു സന്ദേശം പകർന്നു കൊടുക്കണം. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നമ്മുടെ ഈ സമൂഹത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവാനായിട്ട് ഇത് വളരെയധികം ഉത്തമമാണ്. പതിവ് പോലെ തന്നെ വിഷ്ണു ഭഗവാനെ സ്മരിച്ചതിന് ശേഷമാണ് നാം എല്ലാ ദിവസവും ജപത്തിലേക്ക് കടക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയാണ്. ഭഗവാന്റെയും അമ്മയുടെയും നാമം 5 പ്രാവശ്യം ജപിച്ചതിന് ശേഷം 108 തവണ അമ്മയുടെ തിരുനാമം ജപിക്കുന്നതാണ്. അപ്പം ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം പരമാത്മികായേ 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 നമഃ.
ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പരമാത്മികായേ നമഃ. അമ്മയുടെ തിരുനാമം 108 പ്രാവശ്യം ജപിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വൈഷ്ണവ സുദർശനത്തിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയായിട്ട് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരിൽ എങ്ങനെയാണ് സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് എന്നുള്ളതിനെക്കുറിച്ച്, ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ സ്നേഹം എത്രമാത്രം ലഭിക്കും, അല്ലെങ്കിൽ ആ സ്നേഹം എന്നും നിലനിൽക്കും, ഭാര്യയ്ക്ക് കൂടുതൽ സ്നേഹവും ആദരവും പരിഗണനയും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏത് മന്ത്രമാണ് ഉപാസിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു അധ്യായത്തിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭക്ത മനസ്സുകളും അത് കേൾക്കണമെന്ന് ഭഗവത് നാമധേയത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്തേ.